حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم آمين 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 برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته بسم حمد الصلاة والسلام تدغيا പ്രാരംഭ മുറകൾക്ക് ശേഷം ഖദരിയ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടന ദിവസമാണ് ഇന്നത്തെ രാത്രി സുദീർഘമായ സ്വാഗത ഭാഷണത്തിന് മുതരാതെ കേവലം 10-11 മണി വരെയാണ് നമ്മുടെ പരിപാടിയിലേക്ക് പറമ്പിട്ടുള്ളത് അതുകൊണ്ട് തന്നെ മഹാന്മാരായ ആലിമീങ്ങൾ ഈ വേദിയിലുണ്ട് അവർക്ക് നമ്മളോട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകാനുള്ളതുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു ഇന്നത്തെ യോഗം യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ജമാഅത്ത് പ്രസിഡന്റും കൂടിയായ മുഹമ്മദ് റഫീഖ് ആജി അവരുകളാണ് അദ്ദേഹത്തിന്റെ അഭാപത്തിൽ സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം ഈ മഹത്തായ യോഗം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വന്നിരായ ഷേഖുന പി എ ഉസ്താദ് അവരുകളാണ് അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ മഹത്തായ യോഗത്തിൽ സാന്നിധ്യം അറിയിച്ച ബഹുമാനപ്പെട്ട മഞ്ചി ഉസ്താദ് അവരുകൾ അദ്ദേഹത്തിനേക്കും സ്വാഗതം ആശംസിക്കുന്നു അള്ളാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ ഈ മഹത്തായ യോഗത്തിലേക്ക് സംബന്ധിച്ച അതുപോലെ അവിടുത്തെ ഉസ്താദ് അതുപോലെ മറ്റു സ്റ്റേജിലുള്ളവർക്ക് മറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം എൺമൂർ ഉസ്താദ് മുന്നരായ ഷേഖുനയുടെ മകൻ തുടങ്ങിയ സ്റ്റേജിലുള്ള എല്ലാവർക്കും മറ്റ കൊണ്ട് ഇവിടെ ഒരുമിച്ചുകൂടി ഈ പരിപാടി വിജയിപ്പിച്ചു തരുവാൻ വേണ്ടി സഹകരിച്ച എല്ലാ നല്ലവരായ നല്ലവരിൽ നല്ലവരായ എല്ലാ പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും ഉമറാക്കൾക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മോട് സഹകരിക്കുന്ന നെറ്റിന്റെ പ്രവർത്തകന്മാർക്കും ലൈവിന്റെ പ്രവർത്തകന്മാർക്കും മൈക്ക് ആൻഡ് സൺസ് അതുപോലെ തന്നെ മറ്റു ഈ ജമാഅത്തിന്റെ പോഷക സംഘാടകർ എല്ലാവർക്കും സമയക്കുറവിന്റെ പേരിൽ ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് വന്ദ്യരായ ഷേഖുന അവരുകളെ ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആദരപൂർവം ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്തി നമ്മുടെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന നമ്മുടെ സഖാഫി അവരടുത്ത് തന്നെ വരും. റബ്ബു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ജീവിയായാലും നിർജീവിയായാലും ഒരു വസ്തുവിനെയും ബഹുമാനത്തിൽ തുല്യതയുള്ള നിലക്ക് അല്ലാഹു തആല പടച്ചിട്ടില്ല. ഓരോന്നിനും അതനുസരിച്ചുള്ള ബഹുമാനങ്ങൾ നൽകിക്കൊണ്ട് മാത്രമാണ്
ലോകത്തെ ജീവികളെയും നിർജീവികളെയും റബ്ബു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത് എല്ലാം ഒരേ നിലക്കല്ല വ്യത്യസ്തമായ രൂപത്തിലാണ് അല്ലാഹു തആല പടച്ചത് ഒന്നിനിക്കുള്ള സ്ഥാനം മറ്റൊന്നിനിക്കില്ല ഒന്നിനിക്കുള്ള ബഹുമാനം മറ്റൊന്നിനിക്കില്ല അത് ഏത് ജാതി വന്നാലും സൃഷ്ടികൾ ഏത് ജാതി നോക്കിയാലും ജീവിയായാലും നിർജീവിയായാലും ഈ തോതിലാണ് റബ്ബു സുബ്ഹാനഹു വതആല പടച്ചത് ഉദാഹരണത്തിന് വേണ്ടി നമ്മളിപ്പോ സാധാരണ കഴിക്കുന്ന പഴവർഗ്ഗങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള പഴം പണ്ഡിതന്മാരെല്ലാം ഐക്യ കണ്ടേനെ പറയുന്നു അഫ്ളലുൽ അസ്മാർ പഴങ്ങളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനമുള്ള പഴം അർറുതബു വൽഇനബു അത് ഈത്തപ്പഴവും മുന്തിരിങ്ങയുമാണ് എന്നതിൽ പണ്ഡിതന്മാർ മുഴുവനും ഇത്തിഫാഖാണ് പഴങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ ഫ്രൂട്ട് എന്ന് പറയുന്ന പഴങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ളത് അത് ഈത്തപ്പഴവും അതേപ്രകാരം മുന്തിരിയുമാണെന്നുള്ള വിഷയത്തിൽ എല്ലാവരും ഇത്തിഫാഖാണ് അതേവസരം ഈത്തപ്പഴം മുന്തിരിങ്ങയിൽ വെച്ച് മുന്തിരിയിൽ വെച്ച് മുന്തിരിക്കാണോ ശ്രേഷ്ഠതാ അതേ അവസരം ഈത്തപ്പഴത്തിനിക്കാണോ എന്നുള്ളത് മറ്റൊരു ഭാഗമാണ് അതേ അവസരം ഇത് രണ്ടുമാണ് പഴങ്ങളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനം എന്നതിൽ പണ്ഡിതന്മാർ മുഴുവനും ഇത്തിഫാഖാണ് എന്നിട്ട് പറഞ്ഞു പഴങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഈത്തപ്പഴവും അതേപ്രകാരം തന്നെ മുന്തിരിപ്പഴവും ഒരേ പിന്നെ ബഹുമാനമുള്ളതാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു ഈ രണ്ട് പഴങ്ങളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനമുള്ള പഴം അത് ഈത്തപ്പഴമാണ് എന്നിട്ട് അവര് നിരത്തുന്ന ലക്ഷ്യങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഈത്തപ്പഴവും അതേപ്രകാരം തന്നെ മുന്തിരിയും ഈ രണ്ടിൽ വെച്ചിട്ടും ബഹുമാനമുള്ളത് അത് ഈത്തപ്പഴമാണെന്നതിലേക്ക് അവര് കൊണ്ടുവരുന്ന ലക്ഷ്യങ്ങൾ നിരവധിയാണ് അതിൽ ഒരു ലക്ഷ്യങ്ങൾ ഇവർ പറയുന്നത് ബഹുമാനപ്പെട്ട ബീവി മറിയം ബീവി അലൈഹിസ്സലാം മറിയം ബീവി ആയിഷ ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹിസ്സലാമിനെ പ്രസവിച്ചത് ഒരു ഈത്തപ്പഴമരത്തിന്റെ ചുവട്ടിലാണെന്നുള്ളത് ഖുർആൻ പറയുന്നു അപ്പൊ ഒരു ഈത്തപ്പഴമരത്തിന്റെ ചുവട്ടിലായിരുന്നു ബഹുമാനപ്പെട്ട മറിയം ബീവി പ്രസവിച്ചത് ആ ഈത്തപ്പഴം അജുവ എന്ന പേരിൽ അറിയപ്പെടുന്ന അജുവ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴത്തിന്റെ കൂട്ടത്തിൽ വെച്ച് ഒരു പ്രത്യേകം ഒരു ബഹുമാനമുള്ള ഇനമാണ് അപ്പം ബഹുമാനപ്പെട്ട ഈസ നബി അലൈഹിസ്സലാമിനെ പ്രസവിച്ചത് ഈ അജുവ എന്ന് പേരുള്ള ഈത്തപ്പഴമരത്തിന്റെ ചുവട്ടിലാണ് എന്നുള്ളതാണ് അതിനവർ പറയുന്ന ഒരു ലക്ഷ്യം അതാണ് മറ്റൊന്നവർ പറയുന്നത് ഖുർആനിൽ റബ്ബു സുബ്ഹാനഹു വതആല ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈത്തപ്പഴത്തിനെയും അതേപ്രകാരം തന്നെ മുന്തിരിയെയും ഒരുമിച്ച് പറയുമ്പോൾ ആദ്യം അല്ലാഹു തആല പറഞ്ഞത് ഖുർആൻ മറിച്ചു നോക്കിയാൽ ഖുർആനുമായി പരിചയമുള്ളവർക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും ഒരേ സ്ഥലത്ത് യോജിപ്പിച്ച് അല്ലാഹു തആല പറയുമ്പോൾ റബ്ബു സുബ്ഹാനഹു വതആല ഈത്തപ്പഴത്തിനെയാണ് ആദ്യം അല്ലാഹു തആല പറഞ്ഞത് ഖുർആനിൽ രണ്ടും കൂടെ ഒന്നിച്ച് പറയുന്ന സ്ഥലം നോക്കിയാൽ ഇത് ഇവരുടെ മറ്റൊരു ലക്ഷ്യമാണ് അപ്പം ഈത്തപ്പഴത്തിനിക്കാണ് മുന്തിരിയേക്കാൾ ഏറ്റവും ബഹുമാനം അതേ അവസരത്തിൽ ചില പണ്ഡിതന്മാർ റബീഉൽ ബിനു ഹുസൈം അല്ലെങ്കിൽ റബീഉൽ ബിനു ഹൈസം റബീഉൽ ബിനു ഹൈസം റളിയല്ലാഹു തആല അൻഹു പറയുന്നു ഈത്തപ്പഴം എന്നുള്ള സാധനം പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഏറ്റവും വലിയ മരുന്നായി ഞാൻ കാണുന്നു പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഏറ്റവും നല്ല മരുന്നാണ് ഈത്തപ്പഴം എന്ന് റബീഉൽ ബിനു ഹുസൈം പറയുന്നു അതേ അവസരത്തിൽ പ്രസവിച്ച പെണ്ണുങ്ങളല്ലാത്ത രോഗികൾക്ക് ഈച്ചന്റെ തേൻ അങ്ങനെ തന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഈച്ചന്റെ തേൻ അസൽ എന്ന് പറഞ്ഞാൽ തേൻ എന്നല്ല അർത്ഥം മൊത്തത്തിൽ ഏതാണ് അസൽ അസൽ എന്ന് പറഞ്ഞിരുന്നാല് തേൻ അത് ഈച്ചന്റെ തേനും ആവാം അല്ലാത്ത തേനും ആവാം എന്നിട്ട് ഇവിടെ ഈശന്റെ തേൻ എന്ന് തന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് അപ്പൊ രോഗികൾക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അത് ഈച്ചന്റെ തേനാണ് എന്നും പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അത് മുദാബിന ഈത്തപ്പഴമാണെന്നും ഇതെല്ലാം പണ്ഡിതന്മാര് നിരത്തിയ ലക്ഷ്യങ്ങളാണ് എല്ലാ ലക്ഷ്യങ്ങളും പറയാൻ മാത്രം ഇവിടെ സമയമില്ലല്ലോ അപ്പൊ അങ്ങനെ നോക്കിയിരുന്നാൽ ഏതെടുത്ത് നോക്കിയിരുന്നാലും റബ്ബു സുബ്ഹാനഹു വതആല കിതാബുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അഫ്ളലുൽ അഷ്ജാർ മരത്തിന്റെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനമുള്ള മരം അത് ഈത്തപ്പഴമരമാണ് എന്നതുപോലെ തന്നെ മുന്തിരി മരവും ഇതാണ് മരത്തിന്റെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനമുള്ള മരം അങ്ങനെ ഏതേത് വസ്തു എടുത്തു നോക്കിയിരുന്നാലും എല്ലാത്തിനും അല്ലാഹു തആല ബഹുമാനം നൽകിയിട്ടുണ്ട്
നമ്മുടെ 12 മാസം ഖുർആനിൽ അല്ലാഹു തആല രേഖപ്പെടുത്തിയ 12 മാസം ഈ 12 മാസങ്ങളിൽ നിന്ന് ഓരോ മാസത്തിനിക്കും മറ്റൊരു മാസത്തിനിക്ക് ഇല്ലാത്ത പ്രത്യേകതയുണ്ട് ഇപ്പോ ഉദാഹരണത്തിന് വേണ്ടി നമ്മുടെ സഫർ എല്ലാവരും അവലക്ഷണമായി കാണുന്ന സഫർ ഈ സഫറിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ പറയുന്നു നിക്കാഹി ചെയ്യൽ സുന്നത്തായ മാസമാണ് നിക്കായിച്ചയിൽ സുന്നത്തായിരിക്കുന്ന മാസം ഒന്ന് ശവ്വാലും ഒന്ന് സഫറുമാണ് ബാക്കിയുള്ള എല്ലാ മാസങ്ങളും നിക്കായിച്ചയിന്റെ വിഷയത്തിൽ ഒരേപോലെയാണ് അപ്പ സഫർ മാസത്തിനിക്ക് ബഹുമാനം നൽകി നിക്കായ് സുന്നത്താണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു അങ്ങനെ ഓരോ ഓരോ മാസങ്ങൾ മുഹറം എന്നതുപോലെ തന്നെ റബീഉൽ അവ്വൽ റബീഉൽ ആഖർ ജുമാദുൽ ഊല ജുമാദുൽ ആഖിറ ഓരോ ഓരോ നിനക്ക് പ്രത്യേകതയുണ്ട് നമ്മൾ ഇന്ന് നിലകൊള്ളുന്ന റബീഉൽ അവ്വലിനെ സംബന്ധിച്ചിടത്തോളം മാസങ്ങളുടെ കൂട്ടത്തിൽ രണ്ടാം സ്ഥാനത്താണ് മാസങ്ങളുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാരും ഏറ്റവും നേരിയ ബഹുമാനം നമ്മുടെ റമദാൻ മാസത്തിലാണ് അതിനെ അവർ പറയുന്ന കാരണം ദിയന്നഹു ഉൻസില ഫീഹിൽ ഖുർആൻ മനുഷ്യനിക്ക് മനുഷ്യത്വം പഠിപ്പിച്ച ഖുർആൻ ഇറക്കപ്പെട്ടത് ഈ റമദാനിലാണെന്ന കാരണം കൊണ്ട് തന്നെ റമദാൻ മാസമാണ് 12 മാസത്തിന്റെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ബഹുമാനമുള്ള മാസം അതി കഴിഞ്ഞിരുന്നാൽ നമ്മൾ നിലകൊള്ളുന്ന റബീഉൽ അവ്വലാണ് അതിനെ പണ്ഡിതന്മാർ പറയുന്ന കാരണം എന്താ ലിഅന്നഹു വുലിദ ഫീഹി ഹബീബുർ റഹ്മാൻ റഹ്മാനായ അല്ലാഹുവിന്റെ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെട്ട മാസം എന്ന കാരണത്താൽ രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ റബീഉൽ അവ്വൽ നിലനിൽക്കുന്നത് ആ നിൽക്കുന്നത് രണ്ടാം സ്ഥാനത്താണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ റജബ് മാസമാണ് പിന്നെ അങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയിരുന്നാൽ ഓരോന്നിനും ബഹുമാനമുണ്ട് അപ്പൊ നമ്മൾ നിലകൊള്ളുന്ന റബീഉൽ അവ്വലിനെ സംബന്ധിച്ചിടത്തോളം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെടുക എന്ന ഏക കാരണത്താൽ ഈ മാസത്തിനിക്ക് പണ്ഡിതന്മാരേതാക്കി ബഹുമാനം നൽകി അപ്പൊ അങ്ങനെ നോക്കിയിരുന്നാൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യന്മാരി എന്നല്ല സൃഷ്ടികളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ബഹുമാനമുള്ള ആളാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഏറ്റവും ബഹുമാനമുള്ള ആൾ മലായിക്കത്തിനേക്കാണ് ബഹുമാനം എന്നല്ല ഇൻസി എല്ലാത്തിനേക്കാണെയും എന്നല്ല സൃഷ്ടികളിൽ കൂട്ടത്തിൽ മുഴുവൻ സൃഷ്ടികളെക്കാണെയും ഏറ്റവും ബഹുമാനമുള്ള ആളാണ് ആരബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം റബ്ബു സുബ്ഹാനഹു വ തആല എല്ലാം എല്ലാം തങ്ങൾക്ക് ഏതാക്കി നൽകി എന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മുഖം നോക്കിയിട്ട് പറയുന്നു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തങ്ങളുടെ മുഖം നോക്കി പറയുന്നു വാജുമലു മിൻക തങ്ങളെക്കാൾ ഏറ്റവും ഭംഗിയുള്ള ഒരാൾ എന്റെ കണ്ണിതുവരെ കണ്ടിട്ടില്ല തങ്ങളെക്കാൾ കൂടുതൽ ഭംഗിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നതുപോലെ തന്നെ എല്ലാ നല്ല സ്വഭാവങ്ങളും സമ്മേളിച്ച ഏറ്റവും പരിപൂർണതയിലെത്തിയ ഒരു വ്യക്തി ആ വ്യക്തി ഒരു പെണ്ണും തങ്ങളല്ലാത്ത ഒരു വ്യക്തിയെയും ഒരു പെണ്ണും ഉലകത്തിൽ പ്രസവിച്ചിട്ടില്ല ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ നിസ്കാരം സഹീഹാവണമെങ്കിൽ നമ്മുടെ നിസ്കാരം എന്നല്ല മുൻകഴിഞ്ഞ മുഴുവൻ അമ്പിയാക്കന്മാർക്കും അല്ലാഹു തആല നമ്മളുടെ സമയത്തല്ലെങ്കിലും നമ്മുടെ തോതിൽ നമ്മൾ നിസ്കരിക്കും പോലെ അല്ലെങ്കിലും മുഴുവൻ അമ്പിയാക്കന്മാർക്കും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂറത്ത് അൽ അമ്പിയായിലാണ് മുൻകഴിഞ്ഞ മുഴുവൻ അമ്പിയാക്കന്മാരും നിക്കിരിച്ചിട്ടുണ്ട് നമ്മൾ നിക്കിരിച്ച തോതിലല്ലെങ്കിലും എല്ലാ അമ്പിയാക്കന്മാരും നിക്കിരിച്ചവരാണ് എന്നാൽ സഹോദരങ്ങളുടെ നമ്മുടെ നിക്കാരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിക്കാരം സഹീഹാവണമെങ്കിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് അല്ലാതെ തങ്ങളുടെ ആലിന്റെ മേൽ സലാത്ത് അല്ലാതെ നമ്മുടെ നിസ്കാരം ഏതല്ല സഹീഹല്ല ഇത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത അല്ലാഹു നൽകി എന്നതിലേക്കുള്ള ഏറ്റവും വലിയ ലക്ഷ്യമാണ് സലാത്ത് തങ്ങളുടെ മേൽ ചെല്ലിയിട്ടില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം തന്നെ അതല്ല സഹിയല്ല ആരബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെന്നില്ലാത്ത ബഹുമാനം
അത്ഭുത സംഭവങ്ങളും അല്ലാഹു നൽകിയോ അതിനെല്ലാം കവച്ചു വെക്കുന്ന രൂപത്തിലുള്ള മുഅ്ജിസത്താണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് നൽകിയത് എന്നാൽ തങ്ങളുടെ മുഅ്ജിസത്തിൽ വെച്ച് ഖിയാമത്ത് നാൾ വരെക്കും നിലനിൽക്കുന്ന മുഅ്ജിസത്ത് നമ്മുടെ പരിശുദ്ധമായ ഖുർആനാണ് പണ്ഡിതന്മാർ പറയുന്നു ഈ ഖുർആനിൽ 60000 മുഅ്ജിസത്ത് ഈ ഖുർആനിൽ ഉണ്ടെന്ന് സഹോദര മുസഹബ് വെക്കാൻ വേണ്ടി പ്രത്യേകം തന്നെ ഒരു പല ചുമരിനെ തറച്ചുകൊണ്ട് പ്രത്യേകം തന്നെ മുസഹബ് ഏതാക്കണം വെക്കണം അപ്പോൾ ബഹുമാനപ്പെട്ട ഇമാമുൽ അയ്മത്തി വൽ ഉമ്മ ബഹുമാനപ്പെട്ട ഇമാമിനെ ഷാഫി തങ്ങൾ ചെരിപ്പുള്ള റൂമിൽ മുസഹബുള്ള റൂമിൽ ബഹുമാനപ്പെട്ടവർ ചെരിപ്പിട്ട് കിടക്കുന്ന സ്വഭാവം ബഹുമാനപ്പെട്ടവർക്ക് ഉണ്ടായിട്ടില്ല അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ നമ്മുടെ ഈ അറബ് റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്താകുന്ന ഖുർആൻ നമുക്ക് വേണ്ടത്ര തിരിഞ്ഞിട്ടില്ല ഇപ്പ അറബ് റസൂലിനെ കുറിച്ചായിരുന്നാലും അങ്ങനെ തന്നെയാണ് ആരംഭ റസൂലിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാര് പറയുന്നു ജിന്നിനിക്കും ഇനുസിനിക്കും ആരംഭ റസൂലിന്റെ വ്യക്തിത്വം എന്താണെന്ന് വേണ്ടത്ര മനസ്സിലാവാത്ത ആൾക്കാര് ജിന്നും ഇൻസുമാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു ജിന്ന് വർഗത്തിന് തിരിഞ്ഞിട്ടില്ല മനുഷ്യവർഗത്തിനും തിരിഞ്ഞിട്ടില്ല ആരംഭ റസൂലിന്റെ വ്യക്തിത്വം വളരെയധികം വ്യക്തിത്വമുള്ള ആളാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതുപോലെ തന്നെ ഏറ്റവും വലിയ വിനയത്തിന്റെ ഉടമ
തങ്ങളേക്കാൾ വിനയമുള്ള ആൾ ഉലഗത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. വളരെയധികം വിനയമുള്ള ആൾ, അഹംഭാവ സ്വഭാവ തീണ്ടിയിട്ട് പോലുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം വ്യക്തിത്വത്തിന്റെ ഉടമ. നമുക്ക് കിതാബ് നോക്കിയാൽ കാണാൻ കഴിയും, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വം ഈ ജീവി മാത്രമല്ല നിർജീവികൾ പോലും ആരംഭ റസൂലിന്റെ വ്യക്തിത്വം മനസ്സിലാക്കിയിരുന്നു. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് സംഭവം സ്വഹീഹ് ഇരിക്കുന്ന ഹദീസിന്റെ കിതാബിലുള്ള ഓർമ്മ ശരിയാണെങ്കിൽ സ്വഹീഹ് ബുഖാരി തന്നെ ഈ ഹദീസ് ഉണ്ട്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ നിന്നിട്ട് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സഹാബി എഴുന്നേറ്റിട്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, തങ്ങളെ മഴയില്ലാത്തതിന്റെ പേരിൽ കൃഷികളല്ല. ആ സഹാബി ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അത് ജാലിയാൽ, മുലയിൽ പാലില്ലാത്തതിന്റെ പേരിൽ കുട്ടികളൊക്കെ വിശന്ന് എന്നതുപോലെ തന്നെ കൃഷികളൊക്കെ ഏതാക്കി ഉണങ്ങിപ്പോയി തങ്ങളെ, അതുകൊണ്ട് തങ്ങൾ മഴയ്ക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് മിമ്പറിന്റെ മദീനത്തെ പള്ളിയിലുള്ള മിമ്പറിന്റെ മുകളിൽ നിന്നും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വയിബ നാഫിയാന്ന് തങ്ങൾ അങ്ങോട്ട് ആയിരുന്നു. അനസ് തങ്ങൾ ഏത് രീതി റിപ്പോർട്ട് ചെയ്യുന്നു, അനസ് തങ്ങൾ പറയുന്നു, ആരംഭ റസൂല് ആ മിമ്പറിൽ നിന്നിട്ടും കുത്തുപോതി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മഴ അങ്ങോട്ട് വന്നു. ഒരു മേഘം പോലും ഇല്ലാത്ത സന്ദർഭത്തിൽ തങ്ങൾ തങ്ങൾ മഴയ്ക്ക് വേണ്ടി ദ്വാർന്നപ്പോൾ, ഈ സഹാബിയുടെ അപേക്ഷ പ്രകാരം തങ്ങൾ ദ്വാർന്നപ്പോൾ എവിടുന്നോ മേഘം കുന്നുകൂടി തങ്ങൾ മിമ്പറിൽ നിന്നിട്ടും ഇറങ്ങുന്നതിന് മുമ്പ് മഴ പെയ്തു. എന്നിട്ട് റസൂലിന്റെ പള്ളി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലത്തെ പാർപ്പിന്റെ പള്ളിയല്ല, അത് ഓലയിട്ട പള്ളിയായിരുന്നു. എന്നിട്ട് ഈ പള്ളി ഓലയിൽ കൂടി വെള്ളം വന്ന് തങ്ങളുടെ താടിയിൽ നിന്നിട്ടും മഴവെള്ളം കുട്ടുന്നത് ഞാൻ കണ്ടു എന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല എന്ന് പറയുന്നു. എന്നിട്ട് അടുത്ത വെള്ളിയാഴ്ച വരക്കും ഈ മഴയ്ക്ക് ഒരുവിധ ചോർച്ചയുമില്ല. അങ്ങനെ രണ്ടാമത്തെ വെള്ളിയാഴ്ച തങ്ങൾ അവിടെ നിന്ന് കുത്തുപോതുമ്പോൾ ഇതേ ആദ്യം പറഞ്ഞ സഹാബിയാണെന്നും അല്ല വേറെ സഹാബിയാണെന്നും രണ്ടഭിപ്രായം. ഒരു സഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, തങ്ങളോട് തങ്ങളെ മഴ കൊണ്ട് തൂഫാനായി, അതുകൊണ്ട് മഴ ഉയരാൻ വേണ്ടി തങ്ങൾ ദ്വാരക്കണോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുമ്മ ഹബാലൈന വലാ അലൈന, ആ റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് അനുകൂലമായ മഴ മാത്രം മതി, പ്രതികൂലമായ മഴ വേണ്ട എന്ന് തങ്ങൾ ദ്വാരന്നപ്പോൾ ഈ മേഘമല്ല ഇങ്ങോട്ടോ പോയി. അപ്പൊ തങ്ങളുടെ വ്യക്തിത്വം നിർജീവമായ ബുദ്ധിയില്ലാത്ത കണ്ണില്ലാത്ത ചെകിടില്ലാത്ത മേഘം തങ്ങളുടെ വ്യക്തിത്വം മനസ്സിലാക്കി. അങ്ങനെ നമ്മൾക്ക് നോക്കിയിരുന്നാൽ എത്രയോ വസ്തു ഒട്ടകം എന്നതുപോലെ തന്നെ ജീവികളൊക്കെ തങ്ങളോട് സംസാരിച്ച ഹദീസുകളെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കേണ്ട ഹദീസുകളാണെങ്കിലും അതിൽ സ്വഹീയായ ഒരു ഹദീസ് മാത്രം ഞാൻ പറയുന്നു. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഇരിക്കുമ്പോൾ ഒരു സഹാബി തങ്ങളുടെ അരികത്തേക്ക് കയറി വന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബി തങ്ങളെ, എന്റെ പുരയിൽ സ്വന്തമായി കിണറോ മറ്റോ ഇല്ല, ഞാൻ അടുത്ത കുറച്ച് ദൂരയിൽ നിന്നിട്ടും എന്റെ ഒട്ടകത്തിനെ കൊണ്ട് വെള്ളം വലിപ്പിച്ച് എന്റെ ആവശ്യം തീർക്കലായിരുന്നു സ്വഭാവം. എന്നിട്ട് എന്തായി, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, എന്റെ ഒട്ടകത്തിനിക്ക് ആ എന്തോ ഒരു ഭ്രാന്തി എന്റെ ഒട്ടകത്തിലേക്ക് പിടിപെറ്റു, അതിന്റെ അരികത്തേക്ക് പോകാൻ കഴിയുന്നില്ല, അതിനെ തളച്ചു കിട്ടിയിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഉമർ തങ്ങളുണ്ട്, എഴുന്നേറ്റു, നിന്റെ ഒട്ടകം എവിടെയാണ്? അങ്ങനെ ആ ഒട്ടകത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ആ ഒട്ടകത്തിനെ തളച്ചു കിട്ടിയ പറമ്പിലേക്ക് എത്താനായപ്പോൾ ഈ സഹാബി പറഞ്ഞു, തങ്ങളെ ഒട്ടകത്തിനെ കൊണ്ട് തങ്ങൾ അടുക്കരുത്, അതിനിക്ക് ഭ്രാന്തളകിയിരിക്കുന്നു തങ്ങളെ, അതുകൊണ്ട് തങ്ങൾ എന്തെങ്കിലും ചെയ്തേക്കും, അതുകൊണ്ട് തങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ തങ്ങളതൊന്നും കൂട്ടാക്കിയില്ല. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട ഉടൻ തന്നെ ഈ ഒട്ടകം അതിന്റെ രണ്ട് കൈയും കുത്തി, നമ്മൾ സാധാരണ സുജൂദ് ചെയ്യുന്ന രൂപത്തിൽ തങ്ങളുടെ മുമ്പിൽ ആ ഒട്ടകം സുജൂദ് ചെയ്തു. ആരംഭ നബി അതിന്റെ മുതുവിൽ ഒന്ന് തടകി, അതിന്റെ ഭ്രാന്തേ അങ്ങോട്ട് പോയി. ഇതിന്റെ രണ്ട് കൈ കൊണ്ടും നമ്മളുടെ മലയാളത്തിൽ സാഷ്ടാംഗം എന്ന് പറയും പോലെ ഒരു സുജൂദ് അങ്ങോട്ട് ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല പറഞ്ഞു, ഒരു ബുദ്ധിജീവി അല്ലാത്ത
ഒരു ഒട്ടകം രണ്ട് കൈയും കുത്തി തങ്ങൾക്ക് സുജൂദ് ചെയ്തിട്ടുണ്ടെങ്കിൽ തങ്ങൾക്ക് സുജൂദ് ചെയ്യാൻ ഏറ്റവും അർഹതയുള്ളത് ബുദ്ധിജീവികളാകുന്ന മനുഷ്യന്മാരാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ യുദ്ധം സുജൂദ് ചെയ്യാൻ ഞങ്ങൾക്ക് സമ്മതം തരണം എന്ന് പറഞ്ഞപ്പോൾ ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു ലൗകാന യംബഗീലി ബശരിൻ അയസ്തുദലി ബശരിൻ അല അമറുതുൽ മർഅത അൻ തസ്തുദലി സൗജിഹാ. ആരംഭ റസൂൽ പറഞ്ഞു ലൗകാന യംബഗീലി ബശരിൻ അയസ്തുദലി ബശരിൻ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനിക്ക് സുജൂദ് ചെയ്യൽ അംഗീകരിച്ച കാര്യമാണെങ്കിൽ അമറുതുൽ മർഅത അൻ തസ്തുദലി സൗജിഹാ, ഒരു പെണ്ണിനോട് അവളുടെ ഭർത്താവിനോട് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തങ്ങളുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ചിടത്തോളം ആരംഭ റസൂലിന്റെ വ്യക്തിത്വം നിർജീവമായ മേഘം മനസ്സിലാക്കി, ബുദ്ധിജീവിയല്ലാത്ത ഒട്ടകം മനസ്സിലാക്കി. ഇനിയും ധാരാളം തെളിവുകളുണ്ട്. നമ്മൾ സാധാരണ എല്ലാരും മങ്കൂസുമൂലും എല്ലാവർക്കും അറിയുമല്ലോ മങ്കൂസുമൂലും ഇതിലൊക്കെയുള്ള ബൈത്താ പറഞ്ഞു. അപ്പൊ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തങ്ങൾക്ക് ആ മൂത്രമൊഴിക്കാൻ മുട്ടിയപ്പോൾ ആരംഭ റസൂലിക്ക് ഒരു മറ വേണം. തങ്ങൾക്ക് മാത്രമല്ല മുസ്ലിമികളൊക്കെ മൂത്രമൊഴിക്കുമ്പോഴും മുമ്പിൽ ഒരു മറ വേണം. അങ്ങനെ ഒരു മറ കിട്ടാതിരുന്നപ്പോൾ ഈ ഹാദി മരിക്കുന്ന അനസ് തങ്ങൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ഹാദിമ മാത്രമല്ല പെരുത്ത് ഹാദിമുണ്ടായിരുന്നു. അതിൽ മർമ്മപ്രധാനമാണ് ബഹുമാനപ്പെട്ട അനസ് തങ്ങൾ തങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഏതാണ് മറ്റേ മറ വേണം എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല എന്ന് പറയുന്നു ഒരു മരത്തിനോട് തങ്ങൾ ഏതാക്കി ഇങ്ങനെ കൈമാടി വിളിച്ചു. നമ്മളിപ്പം കൈമാടി വിളിച്ചാൽ മരം വരുമില്ലല്ലോ. ആരംഭ റസൂൽ കൈമാടി വിളിച്ചപ്പോൾ ആ മരം അതിനെ ആ തറപ്പിച്ച ആ സ്ഥലത്തിൽ നിന്നിട്ട് ഇങ്ങനെ പൊന്തി വേറൊന്നും മറ്റു പോകാത്ത നിലയിൽ അത് തങ്ങളെ മുമ്പിലേക്ക് വന്നു. എന്നിട്ട് ഇപ്പുറത്തുനിന്ന് ഒരു മരത്തിനെയും വിളിച്ചു. രണ്ടും കൂടെ കൂടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു മറയായി തങ്ങൾ വിസർജനം ചെയ്തു. എന്നിട്ട് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഴയ സ്ഥിതിയിലേക്ക് തന്നെ പോകാൻ വേണ്ടി പറയുകയും പഴയ സ്ഥിതിയിലേക്ക് തന്നെ പോവുകയും ചെയ്തു. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വം മനസ്സിലാക്കിയത് ആ മനസ്സിലാക്കാത്തത് ജിന്നും മിനുസും ഒഴിച്ച് നിർജീവമായ വസ്തുക്കൾ ബുദ്ധിജീവികളല്ലാത്ത ജീവികളെല്ലാം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആരംഭ റസൂൽ പ്രസവിക്കപ്പെടുക എന്ന ഒരൊറ്റ കാരണം കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു റബീഉല്ലവല്ലിക്ക് രണ്ടാം സ്ഥാനം, റമദാനിക്ക് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം റബീഉല്ലവല്ലിക്ക്. അങ്ങനെ ചുരുക്കത്തിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ടും ആദരിക്കപ്പെടേണ്ട ആളാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പഴയ കാലത്തുള്ള പണ്ഡിതന്മാരും പഴയ കാലത്തുള്ള ആൾക്കാരും ഇസ്ലാമിനെയും എന്നതുപോലെ തന്നെ പണ്ഡിതന്മാരെയും എന്നതുപോലെ തന്നെ ആരംഭ റസൂലിനെയും ആദരിച്ചതുപോലെയുള്ള ആദരവ് ഇന്നില്ല എന്ന് പറയണം. സത്യം അതാണ്. നമുക്ക് കുറെ കുറെ പാട്ടും ബൈത്തൊക്കെ ഉണ്ടെങ്കിലും ആ ശരിയായ ഒരു ബഹുമാനം റസൂലിനെ കുറിച്ചിടത്തോളം ഇല്ല. നമുക്കല്ല ഉള്ളത് എന്താ ലിസാനിയായ ഇമാം മാത്രമാണ്, ഖൽബിയായ ഇമാനില്ല. അപ്പൊ ഞാൻ ഒരു കാര്യം മാത്രം ഇങ്ങോട്ട് പറയുന്നു, നമ്മുടെ കേരളത്തിൽ ഏറ്റവും അറിയപ്പെട്ട പ്രഗത്ഭ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമായി വദ്ദീ, ബഹുമാനപ്പെട്ട ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ. ബഹുമാനപ്പെട്ടവരുടെ ഖബ്ർ അല്ലാഹു തആല വെളിച്ചമാക്കി കൊടുക്കട്ടെ. ഖുത്ബി തങ്ങളുടെ ഹഖ് കൊണ്ട് റബ്ബു സുബ്ഹാനഹു വതആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല നിറവേറ്റി തരട്ടെ. ബഹുമാനപ്പെട്ട മർഹൂം ഖുതുബിത്തങ്ങൾ എത്രമാത്രം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്രമാത്രം ബഹുമാനിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സാധാരണ സയ്യിദിന എന്ന് റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് നമ്മൾ സയ്യിദിന എന്ന് സാധാരണ നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ്. ഈ സയ്യിദിനാക്ക് നമ്മളൊക്കെ സാധാരണ നൽകുന്ന അപ്പൊ ബഹുമാനപ്പെട്ട ഖുതുബി തങ്ങൾ തന്നെ സയ്യിദായതുകൊണ്ട് പറയുന്നതല്ല, ബഹുമാനത്തിലെ കൂടി തങ്ങൾ എന്ന് പറയലുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട ഖുതുബി തങ്ങൾ സയ്യിദിന എന്ന് പറഞ്ഞതിനേക്ക് നമ്മൾക്ക് സാധാരണ അർത്ഥം നൽകലി നമ്മുടെ നേതാവ്. നമുക്ക് അത്രയേ ഉള്ളൂ, നമുക്ക് ഈ ലിസാൻ നല്ല ഭാഷയാവണം, കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിലാണെന്നല്ലേ നമുക്കുള്ളൂ.
പഞ്ചായത്ത് മെമ്പർക്ക് നമ്മൾ ഉപയോഗിക്കും, നമ്മുടെ മന്ത്രിക്ക് ഉപയോഗിക്കും, മന്ത്രിന്റെ ഗുമസ്തന് ഉപയോഗിക്കും, അവർക്കെല്ലാം ഉപയോഗിക്കുന്ന പദം തങ്ങൾക്ക് ഉപയോഗിച്ചൂടാ. അപ്പൊ സയ്യിദിനാ എന്തർത്ഥം വെക്കണം, യജമാനർ എന്നർത്ഥം വെക്കണം. അപ്പൊ മൂപ്പരും മൂപ്പരെ കൊണ്ട് ഓതിയവരും മൂപ്പരെ കൊണ്ട് ഓതിയവരെ കൊണ്ട് ഓതിയവരൊക്കെ ഞാൻ അടക്കം അല സയ്യിദിന നമ്മുടെ യജമാനർ എന്നാണ് അർത്ഥം വെക്കുക. അപ്പൊ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സംബന്ധിച്ച് നേതാവ് എന്നുള്ള പദം ഉപയോഗിച്ചു. എന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷൈഖുനൽ മർഹൂം ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖുതുബി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരംഭ റസൂലിന്റെ കബിർ എന്ന് പറയില്ല. നമ്മളിപ്പോ സാധാരണ കബിർ അത് ആരെ കബിർ, അത് ഉപ്പാന കബിർ, അത് മമ്മീച്ചാന്റെ കബിർ, അത് പക്കൂച്ചാന്റെ കബിർ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അതേപോലെ റസൂലിന്റെ കബിർ എന്ന് ഉപയോഗിക്കുന്നത് ശരിയല്ല, അത് ബഹുമാനത്തിന് വിരുദ്ധമാണ്. പിന്നെ മൂപ്പർ എന്താ ഉപയോഗിക്കുക, റസൂലിന്റെ റൗദ എന്ന് ഉപയോഗിക്കും. നമ്മളൊക്കെ സാധാരണ പച്ച നാക്കുകൊണ്ട് കബിർ എന്ന് ഉപയോഗിക്കും, നേതാവ് എന്ന് ഉപയോഗിക്കും. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ അള്ളാഹ് എത്രമാത്രം ആരംഭ റസൂലിക്ക് ബഹുമാനം നൽകി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ആ അള്ളാഹ് റബ്ബു സുബ്ഹാനഹു വ തആല ഖുർആൻ നിങ്ങൾ മറിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. മുൻകഴിഞ്ഞ എല്ലാ അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം റബ്ബു സുബ്ഹാനഹു വ തആല എല്ലാ അമ്പിയാക്കന്മാരെയും അവരവരുടെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു അള്ളാഹു തആല വിളിച്ചത്. وضع جميع الرسل كلا باسمه وضعك وحدك بالرسول وبالنبي മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരെല്ലാം പേരെടുത്തെന്ന് പറഞ്ഞു, യാ ആദം, യാ നൂഹ്, യാ ഇബ്രാഹിം. അതേ അവസരം ആരംഭ റസൂലിനെ സംബന്ധിച്ചിടത്തോളം യാ അയ്യുഹർ റസൂൽ. എവിടെയെങ്കിലും മുഹമ്മദ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ കാരണമുണ്ടാവും. മറ്റ് തങ്ങൾ സാധാരണ തങ്ങളെ വിളിക്കുമ്പോൾ അല്ലാഹു തആല യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക എന്നതുപോലെ തന്നെ യാ അയ്യുഹൻ നബിയ ഇതുപോലത്തെ പദമായിരുന്നു അല്ലാഹു തആല ഉപയോഗിച്ചത്. അപ്പൊ അന്ന് തന്നെ ആരംഭ റസൂലിനെ ബഹുമാനിച്ചു. എന്നിട്ട് പണ്ഡിതന്മാർ പറയുമ്പോ ചിലപ്പോ ഈ സലഫികൾക്കെല്ലാം തലവേദന എളിപ്പോവും, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല എന്ന് മാത്രം. ആരംഭ റസൂലും തങ്ങളുമായി അങ്ങനല്ല, നമുക്ക് ആകെ കിട്ടിയ ഒരു ചാൻസിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് നാളെ പിറ്റേന്ന് ഒരു വിഷയാവണ്ടല്ലോ. പക്ഷെ ഓരോ വിഷയം നമ്മളെ വിഷയമായിട്ട് കണക്കൂട്ടില്ല എന്ന് മാത്രം. അപ്പൊ അള്ളാന്റെ പേര് അഹദ്, അതേ അവസരം ആരംഭ റസൂലിന്റെ പേര് അഹമ്മദ്. അപ്പൊ ഒരു മീമിന്റെ വ്യത്യാസം. അതുകൊണ്ട് തങ്ങൾ അള്ളയാന്നല്ല ഞാൻ പറഞ്ഞത്, അഹദ് അഹമ്മദ് ഒരു മീമിന്റെ വ്യത്യാസമാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർക്ക് അവരുടെ ശത്രുക്കളുടെ വക്കൽ നിന്നിട്ടും വല്ല ആക്ഷേപങ്ങളും ചീത്ത പറയലും വന്നാൽ റബ്ബു സുബ്ഹാനഹു വ തആല അവരെ നേരിടുന്നത് അതേ അമ്പിയാക്കന്മാരെ കൊണ്ട് തന്നെയാണ് നേരിടുന്നത്. അപ്പൊ മൂസ നബിയെ ഫിർഔനിയനാക്കി പല നിലക്കും ഇതാക്കിയപ്പോൾ, കടങ്ങാറാക്കിയപ്പോൾ മൂസ നബി അലൈഹിസലാമും ഫിർഔനും കൂടെ തമ്മിൽ പിടുത്തമുണ്ട്. അതേ അവസരത്തിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരെങ്കിലും മടങ്ങേറാക്കിയാൽ അതിന് പ്രതികാരം നൽകുന്നത് അല്ലാഹു തങ്ങളെ ഏൽപ്പിക്കുന്നില്ല. നമുക്ക് ഖുർആൻ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. നൂൻ വൽ ഖലം വമാ യസ്തുറൂൻ മാ അന്ത ബിനഇമതി റബ്ബിക ബിമജ്നൂൻ. ഒരു ചെറിയ സൂറയാണ്. തങ്ങളെ കുറിച്ച് ഭ്രാന്തൻ എന്ന് പറഞ്ഞപ്പോൾ അല്ല നേരിട്ടവരോട് പറഞ്ഞു, മാ അന്ത ബിനഇമതി റബ്ബിക ബിമജ്നൂൻ, തങ്ങളെ മജ്നൂനല്ല. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ, നീ മുറുസലല്ല എന്ന് പറഞ്ഞപ്പോൾ അല്ല നേരിട്ട് ഇന്നകലമിനൽ മുർസലീൻ, തങ്ങളെ ഇടയിൽ ആക്കാതെ അല്ല തന്നെ നേരിട്ട് പറഞ്ഞു ഇന്നകലമിനൽ മുർസലീൻപ്പെട്ട ആളാണ്. ചുരുക്കത്തിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ല തന്നെയാണ് ശത്രുക്കളോടേതാവുന്ന നേരിടും. അപ്പൊ ചുരുക്കത്തിൽ അല്ല തന്നെ ആദരിച്ച് ബഹുമാനിച്ച ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നിപ്പോ സാധാരണ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് സാധാരണ ഉപയോഗിക്കുന്നതാണ് സാധാരണ മനുഷ്യൻ. എന്താ ലക്ഷ്യം? വെള്ളിയാഴ്ച തോറും ഓതുന്ന അൽഖഫിൽ ഉല്ലിന്നമാന ബസറും വിസുലുക്കും, ഞാൻ നിങ്ങളെ പോലത്തെ മനുഷ്യനാണെന്നും
റബ്ബ് സുബ്ഹാനഹു വ തആല ആരംഭ റസൂലിനെ കുറിച്ച് പറഞ്ഞ ആയത്ത് ഓതിയിട്ട് നബി തങ്ങൾ സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ സാധാരണ കേവലം ഒരു മുഹമ്മദ് ഇത് നമുക്ക് ഒരിക്കലും സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യനല്ലേ അല്ല अर्थमेंबीमे जनता बहुमान यूसुफ नबी अलैहिस्सलामि जनता यूसुफ नबी संबंध बहुमान यूसुफ नबी संबंध अर पे कथ सूहत यूसुफ आरंभ बहुमान यूसुफ नबी अलैहिस्सलामि कई पड़ा मुरचु अब चुकी आरंभ यूसुफ नबी सौंदर्य मतलब मनसा वेली यूसुफ मनुष्यन मलकानोल बहुमान नबी अलैहिस्सलाम मारावियादികളെ സുഖപ്പെടുത്തുന്ന രൂപത്തിലായപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പടച്ചവനാണെന്നും പടച്ചവന്റെ മകനാണെന്നും പറഞ്ഞു ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യൂസുഫ് നബിയെ കുറിച്ച് നിങ്ങൾ ആ മറ്റുള്ളവരെയും മലക്ക് എന്ന് പറഞ്ഞതുപോലെ ഈസാ നബിയെ കുറിച്ച് പടച്ചവൻ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ പറയരുത് ഇന്നമാന ബസറുഹു ഞാൻ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യ അതാണ് ഇപ്പോ ആയത്തിന്റെ ഉദ്ദേശം അതാണ് എന്നല്ലാതെ സാധാരണ കേവലം ഒരു മുഹമ്മദ് ആണെന്ന് പറഞ്ഞാലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് തങ്ങളുടെ ചെവിട് തങ്ങളുടെ നാക്ക് തങ്ങളുടെ കൈ തങ്ങളുടെ കാലടക്കം എല്ലാ ഓരോ അംഗങ്ങളും ഖുർആനിൽ അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു അമ്പിയാക്കന്മാരുടെയും അല്ല പറഞ്ഞിട്ടില്ല തങ്ങളുടെ നാക്ക് പറഞ്ഞു തങ്ങളുടെ കണ്ണ് പറഞ്ഞു തങ്ങളുടെ ചെവിട് പറഞ്ഞു തങ്ങളുടെ കൈ പറഞ്ഞു തങ്ങളുടെ കാല് പറഞ്ഞു എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയ ഈ ഓരോ കൈ കണ്ണ് ഇതിനിക്കെല്ലാം പ്രത്യേകം പ്രത്യേകം തന്നെ എല്ലാത്തിനിക്കും ഇതിന്റെ സ്ഥാനവും ഉണ്ട് എല്ലാ ഓരോന്നിനിക്കും തങ്ങളുടെ കൈക്ക് സ്ഥാനമുണ്ട് തങ്ങളുടെ കണ്ണിന് സ്ഥാനമുണ്ട് തങ്ങളുടെ നാക്കിന് സ്ഥാനമുണ്ട് ഒരു ഹദീസിനെ ഓർമ്മ വരുന്നു ഒരു ബദിയത്തുൽ ലിസാനാകുന്ന ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ അവളുടെ നാവിൽ നിന്നും ചീറ്റയല്ലാതെ വരില്ല അങ്ങനത്തെ ഒരു പെണ്ണ് ഒരു പ്രാവശ്യം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആരംഭ റസൂലിന്റെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു തങ്ങൾ കഴിക്കുന്ന ഇറച്ചി എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ പാത്രത്തിൽ നിന്നും എടുത്തു കൊടുത്തു പക്ഷേ പാത്രത്തിൽ നിന്ന് എടുത്തു കൊടുത്തത് തൃപ്തിയായില്ല തങ്ങൾ കടിച്ചത് തന്നെ വേണം എന്ന് കടിച്ചത് കൊടുത്തു എന്നിട്ട് അപ്പ അങ്ങനെയല്ലേ കൂടി ഈ തങ്ങൾ കടിച്ചത് കൊടുത്തതിന്റെ ശേഷം പണ്ഡിതന്മാർ പറയുന്നു ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആരംഭ റസൂലിന്റെ നാക്ക് കൊണ്ട് പിന്നെ നാവ് തൊട്ട ആ ഇറച്ചി കഷ്ണം ഭക്ഷിച്ചതിന് ശേഷം ആ പെണ്ണിന്റെ നാക്കിൽ നിന്നും ഒരു ചീത്തയും മരിക്കോളം വന്നിട്ടില്ല എന്നതുപോലെ തന്നെ ചരിത്രങ്ങൾ കുറേയുണ്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു സഹാബി വന്നു ആരംഭ റസൂലോട് പറഞ്ഞു റസൂലേ എൻ്റെ മകളെ ഞാൻ കെട്ടിച്ചയച്ചിരിക്കുന്നു കെട്ടിച്ചു വിട്ടു അവളുടെ ഭർത്താവിന്റെ പുരക്കേക്ക് പോവുകയാണ് പഴയ കാലത്തെ അതാണ് സ്വഭാവം പെണ്ണിന്റെ പുരക്ക് കൂടുന്ന സ്വഭാവങ്ങൾ ഇല്ല ആണിന്റെ പുരക്കാണ് പെണ്ണ് നിൽക്കുക അപ്പൊ ഞാൻ പറഞ്ഞയക്കുകയാണ് എനിക്ക് ഓളെ പറഞ്ഞയക്കാനുള്ള ജിഹാസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരുക്ക് സാധനവും എന്റെ കയ്യിലില്ല അതുകൊണ്ട് തങ്ങൾ എന്തെങ്കിലും എനിക്ക് തരണം എന്റെ മകളെ അവളുടെ ഭർത്താവിലേക്ക് അയക്കാൻ പറ്റും അപ്പൊ തങ്ങൾ പറഞ്ഞു മായ എന്തു ചെയ്യും നിനക്ക് അങ്ങനെ തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വസ്തു എനിക്കില്ല പക്ഷെ നീ ഒരു കാര്യം അറിയോ നീ എന്താക്കണമെന്നറിയോ നീ പോയിട്ട് ടൗണിൽ നിന്നിട്ടും ഒരു കുപ്പി വാങ്ങിക്കൊണ്ട് വരണം ഒരു കുപ്പി അല്ല ഞാൻ ഇങ്ങോട്ട് ചോദിച്ചത് കുപ്പി കുപ്പി എന്നാക്കല്ലപ്പാ പറയുന്ന കുപ്പി കുപ്പി അപ്പൊ ഒരു ചെറിയൊരു കുപ്പി ഏതായും വാങ്ങിക്കൊണ്ടുവരാനും എന്നിട്ട് തങ്ങൾ പറഞ്ഞു ഒരു ചെറിയൊരു കൊള്ളിക്കഷ്ണവും കൂടെ വാങ്ങണം എന്നിട്ട് നീ ഇങ്ങോട്ട് വാ
തങ്ങളുടെ കയ്യിലുള്ള വയർപ്പ് ഇങ്ങനെ ചരണ്ടി ചരണ്ടി ആ വയർപ്പ് ആ കുപ്പിയിലാക്കി തങ്ങളുടെ വയർപ്പായി പറയുന്നു എൻടി നിങ്ങളുടെ വയർപ്പ് നാറും നിങ്ങൾ ചരണ്ടിയിട്ട് കുപ്പിയിൽ ആക്കണ്ട അപ്പോൾ ഇങ്ങനെ ചരണ്ടിയിട്ട് ആ കുപ്പിയിലേക്ക് അങ്ങോട്ടാക്കി ആകിയിട്ട് ആരബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു നിന്റെ പെണ്ണിനോട് ഭർത്താവിന്റെ പരിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവൾക്ക് ഒരു സെന്റാണ് ഞാൻ തന്നത് തങ്ങളുടെ വയർപ്പാണ് ഇതട്ടോ എന്നിട്ടേതാക്കി അപ്പൊ സാധാരണ മമ്മതല്ല അപ്പൊ സാധാരണ മമ്മതാണെങ്കിൽ നമ്മളെ വയർപ്പിന് അതേപോലെ വരണ്ടേ അപ്പൊ ഏതാക്കി ആ വയർപ്പ് കുപ്പിയിലാക്കി എന്നിട്ട് ഈ കൊള്ളി കഷ്ണം കൊണ്ട് നീ ഏതാക്കണം ഇങ്ങനെ കലക്കിയിട്ട് മേക്കൊക്കെ കൊണ്ട് ഏതാക്കണം തേക്കണം എന്നിട്ട് മദീന നിവാസികൾ പറയുന്നു ആ പെണ്ണിന്റെ ആ ആരബ് റസൂലുള്ളാഹി തങ്ങളുടെ ആ വയർപ്പാകുന്ന സെറ്റ് ആ പുരക്കാർ ഉപയോഗിച്ചതിന്റെ പേരിൽ ലോകത്ത് മുഴുവനും മദീനത്ത് മുഴുവനും മണമാണ് എന്നിട്ട് ഈ പുരക്ക് പേര് വെച്ചു ബൈതുൽ മുത്തയ്യബി ബൈതുൽ മുത്തയ്യബി എന്ന് പറഞ്ഞാൽ സെന്റുള്ളവരുടെ മണമുള്ളവരുടെ വീട് എന്ന് ആ വീടിനേക്ക് ഏതാക്കി പേര് വെച്ചു സാധാരണ ആളല്ല അപ്പൊ സാധാരണ മുഹമ്മദ് അല്ല ഉല്ലിനമാന ബസുർനർത്ത് ഞാൻ പറഞ്ഞല്ലോ എന്നതുപോലെ തന്നെ കേവലം മുഹമ്മദ് അല്ല ആരബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് ഞാൻ എന്റെ സംസാരം ഞാൻ നിർത്തുന്നു ഇനി ഇൻഷാല്ലാ ഏതെങ്കിലും ഒരു വേദിയിൽ നമുക്ക് മാത്രം സംസാരിക്കാൻ മണിക്കൂറുകളോട് സംസാരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ ആരബ് റസൂലുള്ളാഹി തങ്ങളുടെ ഹക്ക് കൊണ്ട് ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന കുറെ നല്ലവരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ മുമ്പേ തോന്നുന്നത് കാരണം ഞാനൊരു 20-21 വയസ്സിൽ ഞാൻ ദർസ് തുടങ്ങുമ്പോൾ ഒരു 20 വയസ്സിൽ തന്നെ ഞാൻ ദർസ് തുടങ്ങിയിരുന്നു അന്ന് ഞാൻ ഇവിടെ ഈ മിത്തവയിൽ ഞാൻ പഷ്ടിൽ മുദരിസായി വന്നത് മിത്തവയിൽ താടിമീശ എന്ന് മുളക്കുന്നതിനു അന്നേ ഞാൻ ഈ സുരുബയിൽ ഞാൻ കേട്ടിരുന്നു എന്നതുപോലെ തന്നെ സുരുബയിൽ ഏതോ ഒരു ഉസ്താദ എന്താ പേരെനിക്കറിയില്ല ഒരു കാര്യമായ ഒരാൾ ഈ അപ്പൊ അങ്ങനെ മൂപ്പരെ കുറിച്ചെല്ലാം പഴയ കാലത്തെ കേട്ടിരുന്നു ഏതായിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ബഹുമാനം അള്ളാഹു നൽകി ഒരു നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനമുള്ള ഭൂമി അത് മക്ക ഭൂമിയാണ് ആരബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ മക്കയോട് പറഞ്ഞു ഇന്നകി ആ ഖൈറു അർദില്ല അള്ളാഹന്റെ ഭൂമിയിൽ വെച്ച് ഏറ്റവും ഖൈറായ ഭൂമിയാണ് നീ എന്ന് ഭൂമിയുടെ ആരബ് റസൂൽ പറഞ്ഞു അപ്പൊ ഇന്ന് ഭൂമിന്റെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ബഹുമാനമുള്ള ഭൂമി മക്കയാണ് മക്ക കഴിഞ്ഞിരുന്നാൽ മദീനയാണ് ബഹുമാനപ്പെട്ട മാലിക് തങ്ങളുടെ ഒറ്റപ്പെട്ട അഭിപ്രായം ഒഴിച്ച് മാലിക് തങ്ങൾ പറയുന്നു മദീനക്കാണ് ബഹുമാനം ആരബ് റസൂൽ മറപ്പെട്ട് കിടക്കുന്നതിന്റെ പേരിൽ മദീനത്തിനേക്കാണ് ബഹുമാനം മക്കല്ല ആ മാലിക് തങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളവർ മുഴുവനും പറയുന്നു ഭൂമിയിൽ വെച്ച് ഏറ്റവും ബഹുമാനമുള്ള മക്കയാണ് അത് കഴിച്ചാൽ മദീനയാണ് അതേ വസല പണ്ഡിതന്മാര് മുഴുവനും ഐക്യകണ്ഠേന പറയുന്നു ആരംഭ റസൂൽ കടന്ന റസൂലിന്റെ ശരീരം മുട്ടിയ ആ മണ്ണ് അത് എല്ലാത്തിനേക്കാണ് ബഹുമാനമാണ് എന്നതിൽ വിലമാവ് മുഴുവനും ഇത്തിഫാഖാണ് അപ്പൊ മദീനയാണെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട മാലിക് തങ്ങളുടെ അഭിപ്രായം പിന്നെ അപ്പൊ നമ്മളിപ്പോ പറയുന്നത് മക്ക അത് കഴിച്ചാൽ മദീന പിന്നേതാ ഭൂമി പിന്നെ സാലിഹ്യങ്ങൾ ഹയാത്തിലുള്ള സാലിഹ്യങ്ങൾ മരിച്ചുപോയ സാലിഹ്യങ്ങളുള്ള ഭൂമിയാണ് ഭൂമിന്റെ കൂട്ടത്തിൽ പിന്നെ അപ്പൊ നമ്മൾ ഈ സുരുബയിൽ നല്ല മഹല്ല എന്ന് പറയാല നല്ല സ്ഥല എന്ന് പറയാല അപ്പം ഇവിടെ കാര്യമായ ആൾക്കാരൊക്കെ വഫാത്തായിട്ടൊക്കെ ഏതാക്കുന്നുണ്ട് കിടക്കുന്നുണ്ട് ഏതായിരുന്നാലും ലോകത്തിലുള്ള അഹിയാവും അംവാത്തും ആകുന്ന മുഴുവൻ സാലിഹ്യങ്ങളുടെയും രാഹ് ബറക്കത്തുകൊണ്ട് റബ്ബു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ സദുദ്ദേശങ്ങളും അല്ലാഹു തആല നിറവേറ്റി തരട്ടെ നമ്മുടെ ശരീരത്തിൽ ബാധിച്ച എല്ലാ രോഗങ്ങളും നമ്മുടെ ഷുഗർ എന്നതുപോലെ തന്നെ സിഹിർ ഇപ്പൊ ഈ കുറെ കള്ള ശൈഖന്മാരൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇപ്പൊ സിഹിർ ചെയ്യുന്ന പണിയാണ് അപ്പൊ അതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ അപ്പൊ നിങ്ങളെ ഒരു പൊരുത്തക്കേട് വാങ്ങണ്ടെന്ന് വിചാരിച്ചു അപ്പം ഷുഗർ ഒരു ഭാഗത്ത് സിഹിർ ഒരു ഭാഗത്ത് VP ഒരു ഭാഗത്ത് ഇങ്ങനെ പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരും ശരീരത്തിൽ പിശാച്ചു കൂടിയിട്ട് വിഷമിക്കുന്നവർ പൊരയിൽ പിശാച്ചു കൂടി വിഷമിക്കുന്നവർ എല്ലാവരുടെ വിഷമങ്ങളും റബ്ബു സുബ്ഹാനഹു വ തആല ആരംഭ റസൂലിന്റെ ഹക്കുകൊണ്ട് റസൂലിനെ പ്രസവിക്കപ്പെട്ട മാസത്തിന്റെ ഹക്കുകൊണ്ട്
ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന ലോകത്തു മുഴുവനും മറപ്പെട്ട് കിടക്കുന്ന സാലിഹുകളുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാം അല്ലാഹു തആല ശിഫ അല്ലാഹു തആല നൽകട്ടെ ആഫിയത്തോട് കൂടിയുള്ള ദീർഘായുസ് നൽകി അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് ഇൽമിനെ ഏറ്റി ഏറ്റി തരട്ടെ ഓർമ്മശക്തി ബുദ്ധിശക്തിയും അല്ലാഹു നൽകി മരിക്കുന്നതുവരെക്കും അതിനെ അല്ലാഹു തആല നിലനിർത്തി തരട്ടെ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർക്കും സുന്നത്ത് ജമാഅത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികമായ ആൾക്കാർക്കെല്ലാം അല്ലാഹു തആല ആഫിയത്തും ദീർഘായുസ്സും അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളെയും അല്ലാഹു തആല ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് അല്ലാഹു തആല എത്തിക്കട്ടെ അപ്പോൾ റബ്ബിന്റെ പൊരുത്തത്തിലായുള്ള ദീർഘായുസ് നൽകി അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടി സന്തോഷിപ്പിച്ചതുപോലെ അവന്റെ സ്വർഗ്ഗലോകത്തിലും ഒരുമിച്ച് കൂടി സന്തോഷിപ്പിക്കട്ടെ എന്ന് ദുആ അർന്നുകൊണ്ട് ഈ മഹത്തായ യോഗം ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു നമ്മുടെ പ്രാസംഗികന് ഇനിയും നല്ല നിലക്ക് സംസാരിക്കാനുള്ള കഴിവ് അല്ലാഹു നൽകട്ടെ ആമീൻ والصلاة والسلام على فضل رسول الله وعلى آله وأصحابه الفائزين برضا الله ما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ورفعنا لك ذكرك صدق الله مولانا العظيم يا خير من دفنت بالقاع يعلمه فطاب من طيبهن القاع ولكم نفس الفداء لقبر انت ساقنه فيه العفاف وفيه الجود والكرم بما نقدر الله ഉസ്താദുമാരെ സ്നേഹിതന്മാരെ ഉമ്മബിങ്ങന്മാരെ നാം ഏവരും ആകാംക്ഷയോടുകൂടെ കാത്തുകൊണ്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട മുള്ളൂർ സഖാഫി ഉസ്താദ് പെരുകളെ ഏതാനും നിമിഷത്തിന്റെ ഉള്ളിൽ നമ്മളെ സദസ്സിൽ വന്നെത്തും ബഹുമാനപ്പെട്ട പി എ ഉസ്താദ് അവർകൾ നമുക്ക് വേണ്ടുന്ന നല്ല ഉപദേശങ്ങളെല്ലാം നൽകി അല്ലാഹു തആല അവിടത്തേക്ക് ആഫിയത്തോടുകൂടി ദീർഘായുസ് നൽകുമാറാകട്ടെ ഇനി നമുക്ക് എൻമൂർ ഉസ്താദ്മാരൊക്കെയും സംസാരിക്കാനുണ്ട് എന്നാലും സഹോദരന്മാരെ ഈ സദസ് വളരെ മഹത്വമേറിയ ഒരു സദസ്സാണ് സ്ഥലം കശാലകള് പിന്നെയും കൂടെ പിന്നെ ഖാലിയായി കിടക്കുന്നത് കാണുന്നു കുറെ കശാലകൾ ഖാലിയുണ്ട് അതുകൊണ്ട് എൻ്റെ സ്നേഹിതന്മാരോട് ഞാൻ വളരെ വിനായത്തിന്റെ പേരിൽ പറയുന്നത് പിന്നെ റോട്ടിന്റെ പക്കത്ത് നിൽക്കുന്ന സഹോദരന്മാർ എല്ലാം ഇങ്ങ് കയറി വന്ന് സദസ്സിൽ വന്നിരുന്നെങ്കിൽ അതാണ് വളരെ നന്നായ വിഷയം നമുക്ക് ഇൽമിന്റെ മജ്ലിസിനുള്ളതായിരിക്കുന്ന മഹത്വം അത് നമുക്ക് ലഭിക്കണം നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ളതായിരിക്കുന്ന ദോഷങ്ങൾ പുറത്തു പോകാനുള്ളതായിരിക്കുന്ന വലിയൊരു സന്ദർഭമാണ് നമ്മളെ ഈ സദസ്സ് അതുകൊണ്ട് നമ്മളെ സദസ്സ് വിട്ട് എവിടെയോ റോട്ടിന്റെ പക്കത്ത് നിന്നെങ്കിൽ നമുക്കത് കിട്ടുകയില്ല അതുകൊണ്ട് ഇൽമിന്റെ മജ്ലിസിന്റെ മഹത്വം നമ്മൾ പലപ്പോഴും കേട്ട് കഴിഞ്ഞതാണ് അത് പറയേണ്ട ആവശ്യമില്ല ഞങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ് അതുകൊണ്ട് എല്ലാ സഹോദരന്മാരും റോട്ടിന്റെ പക്കത്ത് നിൽക്കുന്ന സഹോദരന്മാരൊക്കെ വന്ന് സദസ്സിൽ ഇരുന്ന് സദസ്സ് ഭംഗിയാക്കുക ഉസ്താദ് അവർക്ക് നമ്മളോട് നല്ല നിലക്ക് സംസാരം നന്നായി നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ സദസ്സ് നമ്മൾ ഭംഗിയാക്കി കൊടുക്കണം ഉസ്താദ് അങ്ങോട്ട് നിന്ന് വരുമ്പോ എല്ലാരും റോട്ടിന്റെ പക്കത്ത് നിന്ന് കാണുമ്പോ
അതൊരു മനസ്സിനെ വിഷമം തോന്നുന്നതായിരിക്കുന്ന വിഷയമായിരിക്കും. സദസ് താഴെ വേറെയുണ്ട്, ഇവിടെ വേറൊരു സദസ് കാണുന്നുണ്ട് എന്നാകുമ്പോ അത് മനസ്സ് തെറ്റിപ്പോകും. അതുകൊണ്ട് എന്റെ സഹോദരന്മാരോട് ഞാൻ പിന്നെ ഉടനെ വിനായത്തിൽ പറയുന്നത്, എല്ലാരും പിന്നെ നമ്മള് ഇൽമിന്റെ സദസ്സിൽ വന്ന് ഇരുന്ന് ഇൽമിന്റെ സദസ്സിൽ വന്ന് ഭംഗിയാക്കുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, അതുപോലെ എന്റെ ഉമ്മ പെങ്ങന്മാരോട് ഞാൻ പറയുന്നത്, ആ ഭാഗത്തു നിന്ന് വളരെ ഒറ്റപ്പാട്, ഉമ്മ പെങ്ങന്മാരോട് ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ഇൽമ് കേൾക്കാൻ വേണ്ടി വന്നവരായിരിക്കും, ഇൽമ് കേൾക്കാൻ വന്നതായിരിക്കുന്ന നിങ്ങള് തമ്മാ തമ്മിൽ വിഷയം കൂട്ടവും പറഞ്ഞ് പിന്നെ ഇവിടെയുള്ളതായിരിക്കുന്ന വിഷയം നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഈ അവസരം വെറുതെ നഷ്ടപ്പെടുത്തി പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഉമ്മ പെങ്ങന്മാർക്ക് ഒരവസരം കിട്ടുകയാണ് മംഗലത്തിന്റെ സദസ്സ്. അതുപോലെ തന്നെ പിന്നൊന്ന് പിന്നെ വയലിന്റെ മജ്‌ലിസ്. ഈ മജ്‌ലിസിലാണ് അപ്പുറം ഇപ്പുറം വിഷയം പറയാനുള്ളതായിരിക്കുന്ന ഒരു സന്ദർഭം ലഭിക്കുന്നതായിരിക്കുന്ന ഒരു സദസ്സ്. അത് മംഗലത്തിന്റെ സദസ്സ് പോലെ നമ്മളെ ഈ ഇൽമിന്റെ സദസ്സ് ആക്കി കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ നഷ്ടമാണ്, വലിയ കോട്ടമാണ് എന്നുള്ളത് ഉമ്മ പെങ്ങന്മാർ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഏതെങ്കിലും വയസ്സുള്ളതായിരിക്കുന്ന ഉമ്മ പെങ്ങന്മാർ വഴത് കേൾക്കാനുള്ള ഉദ്ദേശത്തിൽ തന്നെ വന്നവരുണ്ടാകാം. എന്നാ നിങ്ങൾ അപ്പുറം ഇപ്പുറം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അവർക്ക് ആ കേൾക്കൽ ശല്യമായി തോന്നും. അതുകൊണ്ട് ഉമ്മ പെങ്ങന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങള് നല്ലവണ്ണം ഇവിടെ പറയുന്നതായിരിക്കുന്ന ഇൽമ് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകരുത്താൻ വേണ്ടി നോക്കണം. നമ്മളെ മുൻകഴിഞ്ഞതായിരിക്കുന്ന ഉമ്മ പെങ്ങന്മാർ അവര് സംഭവം എടുത്ത് നോക്കുമ്പോൾ അവർ ഇൽമിന്റെ മജ്‌ലിസിൽ വന്നാൽ ഇൽമ് ശരിക്കും കേട്ട് പഠിക്കുക എന്ന് മാത്രമല്ല അതവരെ ജീവിതത്തിൽ പകരുത്താനുള്ളതായിരിക്കുന്ന വേദി അവസരം അവർ കണ്ടെത്തിക്കാറുണ്ടായിരുന്നു എന്ന് മഹാന്മാരായിരിക്കുന്ന പിന്നെ സഹാബത്തായിരിക്കുന്ന പെണ്ണുങ്ങളെ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ടതായിരിക്കുന്ന സൈനബ റളിയല്ലാഹു അൻഹാ, ഉമ്മ പെങ്ങന്മാർ മനസ്സിലാക്കണം, സൈനബ റളിയല്ലാഹു അൻഹാ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെതായിരിക്കുന്ന ഭാര്യ സൈനബ റളിയല്ലാഹു അൻഹാ പറയുന്ന ഒരു അവസരം അല്ലാഹുവിന്റെ റസൂല് പെണ്ണുങ്ങളായ ഞങ്ങൾക്ക് വഴത് പറഞ്ഞു തന്നു. ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് വഴത്, ആ വഴതിൽ വെച്ചിട്ട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, യാ മഅ്ശറൻ നിസാ തസദ്ദഖ്ന വലൗ മിൻ ഹുലിയകുന്ന, അല്ലയോ പെണ്ണുങ്ങളെ നിങ്ങൾ ധർമ്മം ചെയ്യണം, അത് നിങ്ങൾക്കുള്ളതായിരിക്കുന്ന ആഭരണത്തിനാണെങ്കിലും ശരി നിങ്ങൾ ധർമ്മം ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ റസൂല് ആ പ്രസംഗത്തിൽ വഴതിൽ പറഞ്ഞു. ബഹുമാനപ്പെട്ടതായിരിക്കുന്ന സൈനബ റളിയല്ലാഹു അൻഹാ ആ വഴതിൽ കേൾക്കുന്ന കൂട്ടത്തിൽ സൈനബ റളിയല്ലാഹു അൻഹായും. അങ്ങനെ വഴതെല്ലാം കഴിഞ്ഞ് സൈനബ ബിബി റളിയല്ലാഹു അൻഹാ അത് ആ വീട്ടിൽ പോയപ്പോ അവിടുന്ന് ഒരു സംശയം, ഒരു ഇഷ്കാരം, അള്ളാഹുവിന്റെ റസൂല് സ്ത്രീകളോട് ധർമ്മം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, സദഖ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, എന്നാൽ എന്റെ സദഖ ഞാൻ കൊടുക്കുന്നത് അത് എന്റെ ഭർത്താവ് കയ്യിലൊന്നും ഇല്ലാത്ത ആളാണ്, അയാളെ ചെലവിന്റെ കീഴിൽ പല യത്തീം കിടാക്കളെല്ലാം ഉണ്ട്, അപ്പൊ ഞാൻ മറ്റവർക്ക് കൊടുക്കുന്നത് എന്റെ ഭർത്താവിനും ഭർത്താവിന്റെ കീഴിലുള്ളതിരിക്കുന്ന കിടാക്കൾക്കും അത് കൊടുത്താൽ മതിയോ, അതല്ല മറ്റുള്ളവർക്ക് തന്നെ കൊടുക്കണവോ എന്നുള്ള ഒരു സംശയം ബഹുമാനപ്പെട്ടതായിരിക്കുന്ന സൈനബ റളിയല്ലാഹു അൻഹാ. അങ്ങനെ സൈനബ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഭർത്താവേ ഇന്നലെ അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളോട് പെണ്ണുങ്ങളോട് വഴത് പറഞ്ഞിട്ടുണ്ട്, ആ വഴതിൽ പറഞ്ഞത് യാ മഅ്ശറൻ നിസാ തസദ്ദഖ്ന വലൗ മിൻ ഹുലിയകുന്ന, ഇങ്ങ സദഖ ചെയ്യണം ഉമ്മ പെങ്ങന്മാരെ, നിങ്ങളെ ആഭരണത്തിനാണെങ്കിലും ശരി നിങ്ങ
സദഖാ ചെയ്യണോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്റെ സദഖാ ഞാൻ നിങ്ങൾക്ക് തന്നു, നിങ്ങളെ കയ്യിലുള്ള കിടാക്കൊക്കെ തന്നെങ്കിൽ അത് മതിയോ ഇല്ലയോ എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ സംശയമെന്ന് എനിക്ക് പിന്നെ ചോദിച്ച് തങ്ങളോട് പോയി ചോദിച്ച് അത് ആ സംശയം തീർത്തു തരണം എന്ന് പറഞ്ഞപ്പോ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കതിപ്പോ പോയിട്ട് കേൾക്കാനാവൂല, തനിക്ക് കിട്ടാൻ വേണ്ടിട്ട് തന്നല്ലേ ചോദിക്കുന്നത്, അപ്പൊ ആ എനിക്കിപ്പോ പോയിട്ട് അത് ചോദിക്കാൻ പറ്റൂല, അതുകൊണ്ട് നിങ്ങ തന്നെ നീ തന്നെ പോ, നീ പോയിട്ട് അത് ചോദിച്ചു വാ എന്ന് ഭാര്യയോട് പറഞ്ഞു. അങ്ങനെ സൈനബ് റളിയല്ലാഹു അൻഹ പറയുന്നത് ഞാൻ നേരിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ പോയി പോയി ഗേട്ടിന്റെ തയ്യിരിക്കുന്ന വാതിക്കൽ എത്തി നോക്കുമ്പോ അവിടെ ഒരു സ്ത്രീ ഗേട്ടിന്റെ അവിടെ നിൽക്കുന്നത് കാണുന്നു. നബിന്റെ റൂമിന്റെ വാതിക്കൽ ഒരു സ്ത്രീ നിൽക്കുന്നത് കാണുന്നു. അപ്പൊ കുറച്ച് ധൈര്യമായി, ഒറ്റ കാണുമ്പോ കൂടുതൽ പേരുണ്ട്, പിന്നെ ഒരു പെണ്ണിനെയും കൂടി കാണുമ്പോ കുറച്ച് ധൈര്യമുണ്ടായി. പക്ഷേ ധൈര്യം ഉണ്ടെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാൻ ആർക്കും ധൈര്യമില്ല, പേടിയോ എന്തേ ഉൽഖുൽഖലയിൽ ഹീബത്തു ആനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതാ ഹൈബത്ത് ഇടപെട്ടിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂലിനെ കാണുമ്പോ ആര് പേടിച്ചു പോകും. പിന്നെ പെണ്ണുങ്ങളാണെങ്കിൽ പറയേണ്ടതില്ലല്ലോ, രണ്ടുപേരുണ്ട് വാദിക്കാൻ, രണ്ടാൾക്കും പോകാനുള്ളതായിരിക്കുന്ന ധൈര്യമില്ല, നീ പോ എന്നാക്കിട്ട് രണ്ടുപേരും അവിടെ വാദിക്കൽ ബാക്കിയ. അങ്ങനെ നോക്കുമ്പോ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന ബിലാർ റളിയല്ലാഹു അങ്ങനെ കടന്നു വരുന്നത് കാണുന്നു. അപ്പൊ ബിലാർ റളിയല്ലാഹുവിനെ വിളിച്ചു കൊണ്ട് പറഞ്ഞു, ബിലാലെ ഇതാ നിങ്ങൾ പോയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം, വാദിക്ക രണ്ട് പെണ്ണുങ്ങളുണ്ട്, ആ രണ്ട് പെണ്ണുങ്ങളും വന്നത് ഇന്ന് ആവശ്യമാണ്, ഭർത്താക്കന്മാർക്ക് ഭർത്താക്കന്മാരെ കീഴിലുള്ള കിടാക്കൾക്ക് അവരെ സദഖ കൊടുത്താൽ പറ്റുമോ ഇല്ലേ മതിയോ ഇല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നിട്ട് വാദിക്കുണ്ട്, അതൊന്ന് നിങ്ങൾ ചോദിച്ചു വരണം എന്ന് പറഞ്ഞു. അപ്പോ ബിലാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പെണ്ണുങ്ങളെ നിങ്ങൾ ബേജാറാകണ്ട, ഞാൻ പോയിട്ട് അത് ചോദിച്ചു വരാം. അങ്ങനെ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന ബിലാർ റളിയല്ലാഹു അൻഹു മുമ്പ് പറഞ്ഞു, പക്ഷേ ഞങ്ങൾ ആരെന്ന് പറയണ്ട, ബാധിക്ക ഉള്ളതായിരിക്കുന്ന പെണ്ണുങ്ങൾ ആരെന്ന് പറയണ്ട, ഞങ്ങൾക്ക് വിഷയം കിട്ടിയാൽ മതി, പേരും പേരുമയും വേണ്ട. അങ്ങനെ ബിലാർ റളിയല്ലാഹു അൻഹു ആയിക്കോട്ടെ ഞാൻ ചോദിച്ചു വരാം എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ കടന്നിട്ട് പറയുന്നു, നബിയെ ബാധിക്ക രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്, ആ പെണ്ണുങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാണ്, അവരെ ധർമ്മം അവരെ സദഖ അവരെ ഭർത്താക്കന്മാർക്കും ഭർത്താക്കന്മാർക്ക് കീഴിലുള്ള കിടാക്കൾക്ക് കൊടുത്താ മതിയോ ഇല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, ആരാണത്? അത് ഒന്ന് സൈനബിയാണ്. അയ്യു സയാ നബി, ഏത് സൈനബ? സൈനബ് എത്ര ലോകത്തൊരു സൈനബിയുണ്ട്, ഏത് സൈനബ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കും പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അതാ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന അബ്ദുല്ലാഹി ബിനു ബഹുമാനപ്പെട്ട ബിലാർ റളിയല്ലാഹു അൻഹു പറയുന്നു, അത് അബ്ദുല്ലാഹി ബിനു മസ്ഊദിന്റെ ഭാര്യയായിരിക്കുന്ന ഒരു സൈനബ, പിന്നെ ഒരു ബാരുണ്ട്. അപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവരോട് പറഞ്ഞിട്ട് പറയണം, ലഹുമ അജ്റാനി അജ്റു സദഖ വഅജ്റു ഖറബ. അങ്ങനെ അവർ ധർമ്മം കൊടുത്തെങ്കിൽ അവർക്കുള്ളതായിരിക്കുന്ന ധർമ്മത്തെ അവരെ സദക്കായെ അവരെ ഭർത്താക്കന്മാർക്കും അവരുടെ ഭർത്താക്കന്മാരെ കീഴിലുള്ളതായിരിക്കുന്ന ചെലവിന്റെ കീഴിലുള്ള കിടാക്കൾക്കും കൊടുത്താൽ ലഹുമ അജ്റാനി, അവർക്ക് സാധാരണ കിട്ടുന്ന ഒരു കൂലിയല്ല, മറ്റുള്ളവർക്ക് ഒരു കൂലിയാണ്, എന്നാൽ അവർക്ക് രണ്ട് കൂലിയാണ്, അജ്റുൽ സദഖ വഅജ്റുൽ ഖറാബ. ഒന്ന് സദക്കയുടെ കൂലി, പിന്നൊന്ന് ഖറാബത്തിന്റെ കൂലി എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു. എന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തിയത് ഉമ്മ പെങ്ങന്മാർ പിന്നെ വയതിൽ വന്നത് പിന്നെ വിഷയം കൂട്ടമാക്കി പോയാൽ ഇവിടെയുള്ളതായിരിക്കുന്ന വിഷയം അവർക്ക് മനസ്സിലാക്കാൻ സാധ്യല്ല, ഉസ്താദ് എന്ത് പറഞ്ഞു എന്ന് ഗ്രഹിക്കാൻ പോലും സാധ്യല്ല. പെണ്ണുങ്ങൾ വന്നിട്ട് തമ്മ തമ്മിൽ സുഖദുഃഖങ്ങൾ സംസാരിച്ച് പോകുമ്പോൾ ആമീൻ കൂടി പറഞ്ഞിട്ട് പോയി എന്നല്ലാതെ ഒന്നും മനസ്സിലാക്കാൻ സാധ്യമല്ല. ആരെങ്കിലും എന്തെങ്കിലും കേൾക്കണം പഠിക്കണം എന്ന് ഉദ്ദേശിച്ച് വന്നതായിരിക്കുന്ന പെണ്ണുങ്ങളുണ്ടാകും, അവരെയും മടക്കിക്കളയാനായിരിക്കും. അതുകൊണ്ട് ഉമ്മ പെങ്ങന്മാരെ നിങ്ങളും
വളരെ ശ്രദ്ധയോടെ കൂടി ഇവിടെ പറയുന്നതിരിക്കുന്ന വിഷയങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പകർത്താനുള്ളതിരിക്കുന്ന സന്ദർഭം കണ്ടെത്തിക്കണം. അതുപോലെ സ്നേഹിതന്മാർ നമ്മളെല്ലാവരും ബഹുമാനപ്പെട്ടതായിരിക്കുന്ന ഉസ്താദവരുകൾ അതാ ഇവിടെ നിമിഷത്തിൽ എത്തുന്നുണ്ട്. അദ്ദേഹം അവിടുന്ന് ഞങ്ങളോട് ഉപദേശിക്കുന്ന ഉപദേശങ്ങൾ ഞമ്മളെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാനുള്ളതായിരിക്കുന്ന അവസരം കണ്ടെത്തിക്കണം. അതാണ് വഴന്നുകൊണ്ടുള്ളതായിരിക്കുന്ന വലിയ നേട്ടം. നമുക്ക് ഏതെങ്കിലും ഒരാള് ഹിദായത്തായി കിട്ടുക എന്നുള്ളതാണ് വലിയ നേട്ടം. ആ കൂട്ടത്തിൽ നമ്മളെ ഈ സദസ് അല്ലാഹു തആല ആക്കി തീർക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ടതായിരിക്കുന്ന നമ്മുടെ ഉസ്താദവരുകൾ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മതകൾ ധാരാളം ധാരാളം പറഞ്ഞു. ഇനി എത്ര പറഞ്ഞാലും മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മതി പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തേക്ക് ജനിച്ചു വന്നതായിരിക്കുന്ന ഒരു പുണ്യമാസത്തിലാണ് നമ്മളുള്ളത്. ഈ മാസത്തിൻ്റെതായിരിക്കുന്ന മഹത്വം അത് പറഞ്ഞു തീർക്കാനില്ലാത്തതായിരിക്കുന്ന മഹത്വം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. റസൂലുള്ളാഹി ആരാണ് സഹോദരന്മാർ? പരിശുദ്ധ ഖുർആനിലല്ലേ അല്ലാഹ് പറയുന്നത്, നബിയെ തങ്ങൾക്കുള്ളതായിരിക്കുന്ന പേരിനെ നമ്മൾ വരുത്തിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും അല്ലാഹുവിന്റെ റസൂലുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം ഒരു ശഹാദത്ത് കലിമ പറഞ്ഞാൽ മതിയാകുന്നില്ല. അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ ഷഹാദത്ത് കലിമയിൽ സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫളൽ ആ മഹത്വം അത് പറഞ്ഞു തീർക്കാനില്ലാത്തതായിരിക്കുന്ന മഹത്വമാണ്. സഹോദരന്മാരെ, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരല്ലേ, അതാ അഞ്ചു വക്കത്തിൽ ബാങ്കിലെ പത്ത് വറച്ച് സഹോദരന്മാരെ വളരെ ഉച്ചത്തോടുകൂടെ എല്ലാ നാടുകളിലും എന്ന് പറഞ്ഞെങ്കിൽ 24 മണിക്കൂറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതാ ലോകം മുഴുവനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഇരിക്കുന്ന മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹോദരന്മാരെ, അതുപോലെ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്തതായിരിക്കുന്ന മഹത്വം ഖൈർ അത് എത്രയെന്ന് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. അള്ളാഹു പറയുന്നത്, നബിയെ തങ്ങൾക്ക് ഞങ്ങൾ പേരെത്തും ഖൈർ തന്നിട്ടുണ്ട്, ഇന്ന ഖൈർ ഇത്ര എന്ന് പറയാൻ സാധ്യമല്ല. പരിശുദ്ധ ഖുർആൻ തന്നിട്ടുണ്ട്, ധാരാളം ഉമ്മത്തുകളെ തന്നിട്ടുണ്ട്, ധാരാളം മുഅ്ജിസത്തുകൾ തന്നിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തീർക്കാനില്ലാത്തതായിരിക്കുന്ന മഹത്വം നബിയെ തങ്ങൾക്ക് നമ്മൾ തന്നിട്ടുണ്ട്. അങ്ങനെയുള്ളതായിരിക്കുന്ന മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ജനിച്ചു വന്നതായിരിക്കുന്ന മാസം നബിയോട് നമ്മൾക്ക് പിന്നെ ധാരാളം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ ധാരാളം സലാത്ത് വർദ്ധിപ്പിക്കേണ്ടിയും അതുപോലെ തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മതകൾ നമ്മളെ പിന്നെ ധാരാളം നമ്മൾ ചെല്ലുകയും കേൾക്കുകയും ചെയ്യേണ്ടതായിരിക്കുന്ന ഒരു അവസരമാണ്. മുഅ്മിനുകളെ, ഈ മാസം വരുമ്പോൾ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന നബി ഉസ്താദ് പറഞ്ഞതുപോലെ ഇന്ന് ചിലർക്ക് വളരെ അലർജിയാണ്, പിന്നെ തലചൊരിച്ചലാണ്. എന്റെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്വം എല്ലാ സ്ഥലത്തും ധാരാളം ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവർക്കത് കേൾക്കാൻ സാധിക്കുന്നില്ല. സഹോദരന്മാരെ, എന്ത് ഹസദ് വെച്ചിട്ടും ഫലമില്ല. ബഹുമാന മുഅ്മിനുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയായ റബ്ബുൽ ഇസ്സത്ത് തങ്ങൾക്ക് വല്ലാത്ത സ്ഥാനം അല്ലാഹു കൽപ്പിച്ചിട്ടുണ്ട്, വല്ലാത്ത പദവി അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. അത് ഇത്രയെന്ന് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. വലിയ ബഹുമാനം അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ആ ബഹുമാനം നഷ്ടപ്പെടുത്തുന്ന വിഷയം നമ്മളൊന്നും ചെയ്തു പോകാൻ പറ്റുകയില്ല. ശുദ്ധ ഖുർആനിൽ എന്ന് പറഞ്ഞില്ലേ, വലാ തഖൂലു റായിനാ വ ഖൂലു ദുറുനാ, അല്ലാഹുക്ക് ഇഷ്ടമല്ല തങ്ങൾക്ക് തങ്ങളുടെ സ്ഥാനം കുറച്ചു പോകുന്നതായിരിക്കുന്ന വിഷയം അത് പറയുന്നത് അല്ലാഹുക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടല്ലേ അല്ലാഹ് പറയുന്നത്, വലാ തഖൂലു റായിനാ വ ഖൂലു ദുറുനാ.
സഹാബാക്കള് തങ്ങളോട് എന്തെങ്കിലും വിഷയങ്ങൾ ഞമ്മളെ കാര്യം നബിയെ തങ്ങളൊന്ന് ശ്രദ്ധയിലെടുക്കണം, ഞങ്ങളെ കാര്യത്തിൽ ഒന്ന് തങ്ങൾ ചിന്തിക്കണം എന്ന് പറയുമ്പോ പിന്നെ റായിന റായിന എന്ന് വിളിക്കാറുണ്ടായിരുന്നു. അത് മറ്റൊരു കൂട്ടരുടെ ഭാഷയിൽ നോക്കുമ്പോൾ അത് ചീത്ത വാക്കായതുകൊണ്ട് അതാ ആ വാക്ക് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. സഹാബത്തിന്റെ ഭാഷയിൽ സഹാബത്തിന്റെ അർത്ഥത്തിൽ അതിന് യാതൊരു മിസ്റ്റേക്കുമില്ല. റായിന എന്ന് പറയുന്നതിൽ യാതൊരു മോശവുമില്ല. പക്ഷേ മറ്റൊരു സമുദായത്തിന്റെ കയ്യിലിരിക്കുന്ന ഭാഷയിൽ നോക്കുമ്പോൾ അത് മോശമായതിരിക്കുന്ന വിഷയം തങ്ങൾക്ക് നൽകിയ മഹത്വത്തിലേക്ക് ഭംഗം വരുത്തുന്നതായിരിക്കുന്ന അർത്ഥം ലഭിക്കുന്നത് കൊണ്ട് ബഹുമാനപ്പെട്ട ഞങ്ങൾ ഏവരും ആകാംക്ഷയോടുകൂടെ കാത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മുള്ളൂർക്കരെ ഉസ്താദ് അവരുകളും നമ്മളെ സദസ്സിൽ എത്തിയിട്ടുണ്ട്. ബിബറക്കത്ത് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നമ്മേവരും ആകാംക്ഷയോടുകൂടി കാത്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദവരുകൾ നമ്മുടെ സദസ്സിലെത്തി. അൽഹംദുലില്ലാഹ്, വളരെ ദൂരത്തു നിന്ന് യാത്ര ചെയ്തു നമ്മളെ ഈ മഹത്തായ സദസ്സിലേക്ക് എത്തിയതാണ് അല്ലാഹു തആല. അവിടത്തേക്ക് ആഫിയത്തോടുകൂടി ദീർഘായുസ്സായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നമ്മളെ ഈ തൊട്ടടുത്ത് എല്ലാം വന്ന് നമ്മളോട് ഉപദേശം നസിഹത്തും ധാരാളം ചെയ്തു തന്ന ഓർമ്മ നമുക്കുണ്ട്. നമ്മളെ അടുത്ത മഞ്ചേരി രണ്ട് ദിവസം നല്ല വഴത് ബഹുമാനപ്പെട്ട് നമുക്ക് വഴത് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഓർമ്മ നമുക്കുണ്ട്. ദാറുള്ള ശരിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ ചുറ്റുഭാഗത്തൊക്കെയും വന്ന് നമുക്ക് ധാരാളം ഉപദേശം എൽമ് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹു തആല അവിടത്തേക്ക് ആഫിയത്തോടുകൂടി ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇനിയും കുറെ കാലം നമുക്ക് ഇങ്ങനെ ദീനീ വിഷയങ്ങൾ പറഞ്ഞു തരാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു അവിടത്തേക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, ആ പറത്ത് നിൽക്കുന്ന ഞാൻ ഒന്നും കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, നമുക്ക് ഉസ്താദിന്റെ വെക്കുന്ന നല്ല വഴത ഉപദേശം കേൾക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതാ സദസ്സിൽ വന്ന് ഈ സദസ്സിനെ ഭംഗിയാക്കണം. എല്ലാവരും സദസ്സിൽ വന്നു തന്നെ ഇരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ രണ്ട് വാക്കിനെ വിരാമിക്കുന്നുണ്ട്. പ്രിയമുള്ള